ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈനാസ് ഡ്രീം കിച്ചൺ. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. മോളുടെ സ്കൂളിലെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മോൾ ഉൾപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി പ്രോഗ്രാമുകളൊക്കെ കാണാം. Dear friends, we live in a small gadget in our pocket, yet it holds a whole world inside it. Today, I'm going to tell an interesting story titled The Phone That Stole Tommy's Smile. Tommy was a clever and cheerful boy. He loved reading books, helping family, and playing with friends. Everyone was proud of him. One day, his uncle gave him a new, shiny mobile phone. Tommy's eyes widened. Wow! Thank you, dear uncle. The best surprise gift ever. At first, just great fun. He played games and watched videos. Clapped his hands and shouted, "Yeah, this game is so much fun. I can play all day." But slowly, things began to change. His friend called him, "Tommy, come and play football with us." Tommy replied without looking up, "No, not now, just one more level." His mom called him gently, "Tommy, can you please help me in the kitchen?" Tommy frowns. "No, mommy, I don't want food. I just want to play." One evening, Tommy's mother called him for lunch. "Tommy, come and be food, dear." Tommy replies. Tommy frowned. "No, mommy, I don't want food. I just want to play." Mom's eyes filled with tears. "Oh no, my cheerful boy lost inside little screen." Grandpa shook his head and said, "This phone has stolen our Tommy. We must help him before it's too late." Soon, Tommy became grumpy and weak. He had dark circles in under his eyes. He stomped his feet and pouted at his family and refused to talk. A few days later, he fell sick. His head ached, his eyes hurt, and he couldn't sleep. His worried parents took him to the hospital. The doctor smiled and kindly said, "Tommy, you're spending too much time on your mobile phone. That's why your body is tired and unhappy. You must rest and eat healthy food, play outside, and reduce your screen time." Tommy looked at his parents with tears in his eyes. "I'm sorry. I didn't know I was hurting myself. Please forgive me. I promise I will change." Back home with mom, dad, and grandpa's help, Tommy kept his promise. He ate healthy food, finished his homework, and played cricket with his friends and listened to his wonderful bedtime story. Slowly, his smile returned. He became healthy, cheerful, and brilliant once again. One afternoon, Tommy hugged his parents and said, "Now I understand. A mobile phone is a good servant, but it should never replace my family or my studies or my playtime. Grandpa patted his shoulder and added warmly, "Well said, my boy. A mobile phone is a good servant, but a very bad master." Everyone clapped with joy, and Tommy laughed happily. "From today onwards, I use my phone smartly and live life wisely." Moral of the story is, mobile phones are useful and fun, but family, learning, and playing are far more important. Balance makes life beautiful. Thank you. Have a great day. Thank you. Next. പറമ്പിൽ ചുടുഭസ്മം പൂശി കുളിക്കോ ധരിച്ചൊരു ശ്രീ ഭൈരവ.
ചന്ദ്രനും ഗംഗയും ജടയിൽ ധരിക്കും കൈലാസനാഥ ശതകോടി വന്ദനം ദേവാ. ഓം നമഃ ശിവായ. గమద మదని దని సరిగా దిగమ దిగమ దిగమ. കൽപ്പാന്തകാലത്തിൻ അന്ത്യത്തിൽ ലോകം ജലമയമായി പ്രപഞ്ച സൃഷ്ടിക്കായി പരമശിവൻ തന്റെ തുടയിൽ നിന്നും ഒരു തുള്ളി നീണമാ ജലത്തിൽ വീഴ്ത്തി. അതിലൊരു പാതി പുരുഷനായി, പുരുഷനിൽ നിന്നും പ്രകൃതിയുണ്ടായി. മറുപാതി ഭൂമിയും പാനവുമായി നിത്യപ്രപഞ്ചമായി മാറി. വസുന്ധര തൻ രൂപമായി വസന്ത ഹേമന്ത കാലങ്ങൾ വഴിതെറ്റി. മഴയോ എന്നത് വെറുമൊരു സ്വപ്നമായി മാറി. പുസ്തക മുതലാളിമാർ അമ്പര ചുണ്ടിയാൻ കെട്ടിടമുയർത്തി ഒരു തരി മാറ്റാതെ മണ്ണിനെ മറിച്ചു മുന്നേറുമ്പോൾ പുറം ലോകം കാണാനാകാതെ ഭൂമി ദേവി ഞെരിഞ്ഞമരുന്നു. കാടിന്റെ സൗന്ദര്യം നശിപ്പിക്കാനായി നായാടി നരന്മാർ വിരഹിക്കവേ പാവമൃഗങ്ങളെ ക്രൂരമായി വധിക്കുന്നു. സ്വാർത്ഥലാഭത്തിനായി നിന്യരാം മനുഷ്യർ. അമരത്വം നേടിയ അസുരന്മാർ, വാസ്തികെന്നൊരു ബിരുദന്മാർ, മനുഷ്യബുദ്ധിയിൽ ധരിച്ചവർ കൂടിയ മാനവം കാർന്നു തിന്നുന്നു. മണ്ണിൻ നിറം മാറി, മണ്ണിൻ ഗുണം മാറി, എങ്ങും നിറയുന്നു മാലിന്യങ്ങൾ. വെള്ളത്തിലടിയുന്നു സർവമാലിന്യങ്ങൾ. തക്കറി മനുഷ്യനും മത്സരിച്ചിടുമ്പോ കായലും പുഴകളും കഥകളിൽ മാത്രമാകും. ഇവിടെ കുടിനീരിനായി എഴുന്നതാം മനുഷ്യർ. ജീവരക്തം കൂട്ടിയുന്നു നിറമുള്ള കുപ്പിയിൽ വിൽപ്പനക്കെത്തുന്നു. മറുകരെ ഒരു തുള്ളി വെള്ളത്തിനായി മനുഷ്യൻ തപസ്സു ചെയ്യുന്നു. മണ്ണിനെ സ്വന്തമെന്നു കരുതിയ കർഷക വരണ്ടുണങ്ങിയ വയലുകൾ നോക്കി കരയുന്നു. കടം തീർക്കാൻ വഴിയില്ലാതെ ഒരു മുഴം കയറി തൂങ്ങിയാടുന്നു. അഴിമതി അക്രമം പേമാരിയായാർത്തു പെയ്യുന്നു. ഇവിടെ അമ്മമാർക്കും കണ്ണീർ തോരാതെ പെയ്യുന്നു. കള്ളച്ചതിയാൽ സമ്പന്നരായവർ മധുരത്തിൻ മഴ നുണയുമ്പോൾ ദാരിദ്ര്യത്തിൻ പെരുമഴക്കാലത്തിൽ ഒരു കൂട്ടർ ഇന്നും കേടുന്നു. നിലാവിൽ പൂവും നീലക്കുറുക്കന്മാർ ഭരിക്കുന്നൊരു നാട്. ജന്മഭൂമി തന്നാരത്തെ പോരു വിരവേശും ഇവിടെ. വിഷമയമാകുന്ന അന്തരീക്ഷം മരുഭൂമിയാകുന്നു വയലുകൾ. കാലം തെറ്റിയ കാലാവസ്ഥയും ഇവിടെ താണ്ഡവം മാറുന്നു. പ്രത്യയത്ത് മാന
കരുത്തു നൽകിയ കരങ്ങളെ മാലിന്യ വിമുക്തമാക്കൂ സ്വന്തം പ്രകൃതിയെ. മാനവരെ ഉണരുക നിങ്ങൾ, മലിനീകരണം തടയുക നിങ്ങൾ, പ്രകൃതി ദേവിയെ സംരക്ഷിക്കാൻ മുന്നേറുക നിങ്ങൾ, പ്രകൃതി ദേവിയെ സംരക്ഷിക്കാൻ മുന്നേറുക നിങ്ങൾ. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. പൂമാനിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. ഭൂമാരിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ടട്ടടാടാടാടാടാടാടാടാ, ടട്ടടാടാടാടാടാടാടാ, തർതിർതാരിർതത്ത, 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 തത്തത്തത്തത്തത്ത, തർതിർതാരിർതാ, തർതാരാതാരതാ, തർതിർതാരതാ, തർതാരാതാ. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. പൂമാനിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ടട്ടടാടാടാടാടാടാടാടാ, ടട്ടടാടാടാടാടാടാടാ, തർതിർതാരിർതത്ത, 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 തത്തത്തത്തത്തല്ലേ തത്ത. കല്യാണ രാസിച്ച് മുഖത്തിലെ പാക്കിരെ അമ്മരമാക്കിനെ അടിക്കടി തേടി, ടട്ടറ ടട്ടറ ടട്ടർ. കല്യാണ രാസിന്റെ മുഖത്തിലെ പാക്കിരെ അപ്പ അടിഭാരം അടിക്കടി തേടിയെ, കടിരട്ടിലെ തെരുവിൽ കരവിൽ യാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, പൂമാരിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുന്നത്. ചെല്ലരികിലേ ഉള്ളതെരുമേ, ചെല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുന്നത്. കൈപ്പൊങ്കൽ കല്യാണകാലം മണമകളായിരുന്നു വരവേടുകാൽ. ടട്ടറ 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 കൈപ്പൊങ്കൽ കാലം
കല്യാണക്കാലം മനമകലായിരണ്ടും വരമേനൊരു കാലം ചെല്ലക്കിലേ ഉള്ളതെരുവേ ചെല്ലക്കിലേ ഉള്ളതെരുവേ വരിയാറിയാറിയാർ തേടുവത് ചെല്ലക്കിലേ ഉള്ളതെരുവേ ചെല്ലക്കിലേ ഉള്ളതെരുവേ വരിയാറിയാറിയാർ തേടുവത് ചെല്ലക്കിലേ ഉള്ളതെരുവേ പൂവാരിക്കിലേ പറയാക്കിലേ മരിയാറിയാറിയാർ തേടുവത് ചെല്ലക്കിലേ